ഹലോ, സ്പെഷ്യൽ നീഡ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറേ ക്ലാസ്സുകളിലായി നമ്മൾ കുട്ടികളുടെ സൂക്ഷ്മ പേശി വികാസവും ശ്രദ്ധയും വർദ്ധിക്കുന്നതിനാവശ്യമായ കുറച്ച് ആക്ടിവിറ്റീസാണ് ചെയ്തുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ നമ്മൾ കുട്ടികളെ എങ്ങനെയാണ് ബുക്കിലേക്ക് നോക്കേണ്ടത് എന്നൊരു ട്രെയിനിങ് മെത്തേഡ്, അതെങ്ങനെയാണ് ചെയ്യിക്കാമെന്ന് കാണിച്ചു. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ ഒരു കുട്ടിയെ, അതായത് അറ്റൻഷൻ വന്നു, കുട്ടി അത്യാവശ്യം കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി തുടങ്ങി, പിടിക്കാൻ വേണ്ടി തുടങ്ങി, ബുക്കിലേക്ക് നോക്കാൻ തുടങ്ങി, ഇങ്ങനെയുള്ള ഒരു കുട്ടിയെ എങ്ങനെയാണ് പെൻസിൽ പിടിക്കുന്നതിനുള്ള ട്രെയിനിങ് ചെയ്യിപ്പിക്കുക എന്നാണ് നോക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ ഇപ്പോൾ പെൻസിൽ കൊടുത്താൽ അവരൊരു പക്ഷേ ഇങ്ങനെ ഒരു പെൻസിൽ കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും പിടിക്കുക, ചിലപ്പം ഇങ്ങനെയായിരിക്കും പിടിക്കുക. അപ്പോൾ പെൻസിൽ പിടിക്കുന്നതിന് അതിൻ്റേതായിട്ടുള്ള രീതിയുണ്ട്. അതെന്താണെന്ന് കൃത്യമായി കുട്ടികൾക്ക് കാണിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതായത് ഈ ഒരു തള്ളവിരലും ചൂണ്ടുവിരലും ഉപയോഗിച്ചാണ് നമ്മൾ പെൻസിൽ പിടിക്കേണ്ടത്. ബാക്കിയുള്ള ഈ ഒരു വിരലെ സപ്പോർട്ടിങ് വിരലാണ്, ബാക്കി രണ്ട് വിരലും നമ്മളിങ്ങനെ മടക്കി വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് കുട്ടികൾക്ക് ആദ്യം പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവില്ല. അപ്പോൾ നിങ്ങൾ കൈ പിടിച്ച് പ്രസ് ചെയ്ത് അങ്ങനെ കാണിച്ചു കൊടുക്കേണ്ടി വരും. ബാക്കിയുള്ള വിരലുകൾ മടക്കി വെക്കാൻ പറഞ്ഞാലും അവരൊരു പക്ഷേ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഇങ്ങനെ പിടിക്കുകയാണ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതുപോലെ ഒരു സ്പോഞ്ചിൻ്റെ കഷ്ണം കൊടുക്കുക, എന്നിട്ട് അത് ഈ രണ്ട് വിരൽ കൊണ്ടും അത് അമർത്തി വെക്കാൻ വേണ്ടി പറയാം. അമർത്തി വെച്ച ശേഷം പെൻസിൽ കൊടുക്കുക. അപ്പോൾ അങ്ങനെയാവുന്ന സമയത്ത് കുട്ടികൾ അത് വിടാതെ, ഇത് താഴെ വീഴരുതെന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അത് താഴെ വീഴാതെ കുട്ടികളത് പിടിക്കും, എന്നിട്ട് എഴുതാനുള്ള സ്ക്രിബ്ലിങ്ങിനൊക്കെയുള്ള ഇത് കൊടുക്കുക. പിന്നെ പെൻസിൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള പെൻസിൽ സെലക്ട് ചെയ്യുക, ട്രയാങ്കുലർ പെൻസിൽ എന്നാണ് പറയുക. അങ്ങനെയുള്ള പെൻസിലാവുന്ന സമയത്ത് കുട്ടികൾക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതായത് ഈ നടരാജ് പോലെ ഇങ്ങനത്തെ പെൻസിലാകുമ്പോൾ കുറേ ഇങ്ങനെ അടുക്കുകൾ കാണാം. ഇതിലാകുമ്പോൾ മൂന്നെണ്ണേ വരുന്നുള്ളൂ, കണ്ടോ, ട്രയാങ്കുലർ പെൻസിൽ. അപ്പോൾ ഇതൊന്നും നമ്മൾ സാധാരണ ഇപ്പോൾ ഒരു പെൻസിൽ വാങ്ങി കുട്ടികൾക്ക് കൊടുക്കുന്നതല്ലാതെ അതെങ്ങനെയാണ് എന്താണെന്നൊന്നും നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുന്നൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള പെൻസിലുകൾ സെലക്ട് ചെയ്ത് പെൻസിൽ പിടിക്കുന്ന ഒരു സന്ദർഭത്തിൽ, പിടിക്കാൻ പഠിപ്പിക്കുന്ന സന്ദർഭത്തിൽ ഇങ്ങനെയുള്ള പെൻസിലുകൾ സെലക്ട് ചെയ്യാം. പിന്നീട് ചില കുട്ടികൾക്ക് ഇത്രയും ചെറിയ, അതായത് പെൻസിൽ വളരെ ചെറിയൊരു ഇതിലല്ലേ വരുന്നത്. അപ്പോൾ എത്ര ഇപ്പോൾ സെറിബ്രൽ പാൾസി ഒക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് എത്ര നമ്മളിപ്പോൾ ഫിസിയോതെറാപ്പി കൊടുത്താലും ഇത്രത്തോളം ചെറിയ വസ്തുക്കൾ പിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള കുട്ടികൾക്ക് നമുക്ക് ഇതുപോലെയുള്ള സ്മൈൽ ബോൾ വാങ്ങിയിട്ട് അതിൽ പെൻസിൽ കടത്തി വയ്ക്കുക. ഇങ്ങനെ വെച്ച് ഇത് പിടിപ്പിക്കുക. ഇത് പിടിച്ച് എഴുതാനുള്ള ട്രെയിനിങ് കുട്ടികൾക്ക് കൊടുക്കുക, കണ്ടോ, ഇങ്ങനെ പിടിക്കാനുള്ള. പിന്നീട് നമുക്ക് അതിനെക്കാട്ടും ചെറിയ ചെറുതായിട്ട് ഇവിടെ എന്തെങ്കിലും ഇത് മുടിയിലിടുന്ന സാധനമാണ്, അപ്പോൾ അതിങ്ങനെ ചുറ്റിയിട്ട് കൊടുക്കുക. ഇവിടെ പിടിക്കാനുള്ള, ഇങ്ങനെ പിടിച്ച് എഴുതാനുള്ള ട്രെയിനിങ് കുട്ടികൾക്ക് കൊടുക്കാം. പിന്നെ പെൻസിൽ പിടിക്കാൻ അധികം പ്രയാസമുള്ള കുട്ടികൾക്ക് ഇതിൻ്റെ ക്ലിപ്പുകൾ ഉപയോഗിച്ചുള്ള ട്രെയിനിങ്ങൊക്കെ ഇതിന് മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അമർത്താനും വെക്കാനും ഒരു മുത്ത് ഇതിൻ്റെ ഉള്ളിൽ പ്രസ് ചെയ്തിട്ട് എടുത്തിടാനും അങ്ങനെയൊക്കെയുള്ള ട്രെയിനിങ്ങുകൾ നമുക്ക് കൊടുക്കാവുന്നതാണ്. പെൻസിൽ ഗ്രിപ്പറുകൾ നമുക്ക് ഒരുപാട് പെൻസിൽ ഗ്രിപ്പറുകൾ നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടും കടയിൽ നിന്ന്. ഇപ്പം കോഴിക്കോടാണെങ്കിൽ TBS ബുക്ക് സ്റ്റോള്, എജുമാർട്ട് എന്നീ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെയുള്ള മെറ്റീരിയൽസ് കിട്ടും. ഒരു പെൻസിൽ ഗ്രിപ്പറ് നമുക്ക് പെട്ടെന്ന് വീട്ടിൽ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് ഞാനിവിടെ കാണിച്ചു തരാം. അതായത് പെൻസിൽ, ഇതിപ്പോൾ ഒരു പെൻസിൽ ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് കുട്ടികൾ എന്ത് ചെയ്യും, അത് ഇങ്ങനെ കുത്തനെ പിടിക്കും. അപ്പോൾ അതിങ്ങനെ ഇവിടെ ഇങ്ങനെ ചാരി കിടന്നോട്ടെ, ഇങ്ങനെ കിടക്കേണ്ട ഒരു വസ്തുവാണേ, അങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് പറഞ്ഞു കൊടുക്കാം. പിന്നെ ബാക്കിയുള്ളതായി ഈ കൈ ഇങ്ങനെ അമർത്തി വെക്കണം എന്നൊക്കെ പറയുമെങ്കിലും കുട്ടികൾക്ക് ചെയ്യാൻ ഒരു പക്ഷേ സാധിക്കില്ല. നമ്മൾ പറയുന്ന അത്രത്തോളം അവർക്ക് ഗ്രാസ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ചിലപ്പം ഗ്രിപ്പറുകളുടെ ആവശ്യം വരും. പെട്ടെന്ന് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഗ്രിപ്പറാണ് ഇന്നിവിടെ കാണിക്കുന്നത്. അതിനായി നമുക്ക് ആവശ്യം ഇതുണ്ട്, ഇങ്ങനെ മുടിയിൽ കൊടുക്കുന്ന ഒരു സാധനമാണ്, അത് ഒരു റബ്ബറ്.
ഈ റബ്ബർ ഇങ്ങനെ വെക്കുക, കെട്ടി വെക്കുക. ഒരു ഭാഗം ചെറുതും ഒരു ഭാഗം വലുതുമായി വരുന്ന രീതിയിൽ വെക്കണം. ഇതിൻ്റെ ആവശ്യം നമ്മളെ കയ്യിൽ കൂടി ഈ ഒരു സംഭവം ഇങ്ങനെ പോവണം. അതിനുശേഷം നമ്മുടെ ഒരു നൂലെടുക്കുക, ഇതുപോലെ നൂലെടുത്തിട്ട് ഇതിൻ്റെ അറ്റത്ത് ഒരു സ്പോഞ്ചിൻ്റെ കഷ്ണം കെട്ടിക്കൊടുക്കുക. ഇനി ചെയ്യേണ്ടത് നമ്മുടെ പെൻസില് ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ബാക്കി രണ്ട് വിരലിനോട് ഇതിങ്ങനെ പിടിക്കാൻ, ഈ സ്പോഞ്ചിൻ്റെ കഷ്ണം ഇവിടെ ഇങ്ങനെ പിടിക്കാൻ വേണ്ടി കൊടുക്കുക. ഈ രീതിയിൽ നമുക്ക് വീട്ടിൽ നിന്ന് കൊടുക്കാം കുട്ടികളെ കൊണ്ട്. കണ്ടോ, ഇങ്ങനെയാകുമ്പോൾ കുട്ടികൾ വിട്ടാലും കണ്ടോ പെൻസില് അവിടെ നിൽക്കും. പെൻസില് പിടിക്കുന്നത് റെഡി ആവണം, അല്ലെങ്കിൽ കുട്ടിയുടെ ഹാൻഡ് റൈറ്റിങ്ങിന് വരെ അത് ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം പഠിപ്പിക്കുന്ന സമയം തന്നെ അത് കറക്റ്റ് മെത്തേഡിൽ കുട്ടികളെ കൊണ്ട് പഠിപ്പിച്ചെടുക്കുക. പിന്നെ ചില കുട്ടികൾ എന്ത് ചെയ്യും, ഇങ്ങനെ എഴുതുന്ന കാണാം, ഇവിടെ കുത്താതെ അങ്ങനെ അങ്ങനെയാണെങ്കിൽ അവിടെ എന്ത് ചെയ്യണം, ചില ഒരു വെയ്റ്റ് വെച്ച് കൊടുക്കണം. വെയ്റ്റ് മണൽ കെട്ടിയിട്ട് തുണിയിൽ കെട്ടിയിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങാനും കിട്ടും. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്ന സമയത്ത് ചില കുട്ടികൾ ഇവിടെ പൊക്കി വെക്കും മുട്ടിൻ്റെ അവിടെ. അപ്പോൾ അവിടെ വെയ്റ്റ് കൊടുത്താൽ കറക്റ്റായിട്ട് കുട്ടികളെ താഴ്ത്തി പിന്നീട് നമുക്ക് വെയ്റ്റ് ഒഴിവാക്കാം. അപ്പോൾ ഈ വെയ്റ്റ് വെക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഓരോ കുട്ടിയുടെ മസിൽ ടോണും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മളത് ഒരു ഓക്യുപേഷണൽ തെറാപ്പിസ്റ്റിനെ സമീപിച്ച് അവരുടെ നിർദ്ദേശപ്രകാരം വേണം നമ്മളത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കേ.